സുഹൃത്തുക്കളോട് സംസാരിക്കാനുള്ള ഒരു അവസരം പോലെയാണ് എപ്പോഴും പരിഷത്തിന്റെ പരിപാടികളിൽ വരാൻ വരികയും സംസാരിക്കുകയും ചെയ്യും. നമുക്ക് ഒരു നമ്മുടെ സമൂഹത്തെ കുറിച്ച് ഏറ്റവും ആഴത്തിലുള്ള ആശങ്കകളാകട്ടെ ഭയങ്ങളാകട്ടെ ഇതൊക്കെ തുറന്നു പറയാനും പങ്കുവയ്ക്കാനും ഒരു സംഘം സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. യോജിപ്പിലും വിയോജിപ്പിലും സ്നേഹം പങ്കുവച്ചുകൊണ്ട് തന്നെ തുടരാൻ പറ്റുന്ന ഒരു സംഘം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേരളത്തിനെ ഒരു എന്താ പറയാ ഒരു ഇന്റർ ഡിസിപ്ലിനറി ലെൻസിലൂടെ കാണുന്ന ഒരാളാണ്. അതായത് കേരളത്തിന്റെ നമ്മുടെ മലയാളി സമൂഹത്തിന്റെ പല തട്ടുകളും, അതിപ്പം പല തട്ടുകളാകട്ടെ പല രംഗങ്ങളാകട്ടെ രാഷ്ട്രീയ രംഗം, സാംസ്കാരിക രംഗം, സാമൂഹ്യ രംഗം, ഇതെല്ലാം എങ്ങനെ പരസ്പരം കെട്ട് പിണഞ്ഞുകൊണ്ട് നമ്മുടെ സങ്കീർണമായ സമകാലിക ജീവിതത്തെ രൂപപ്പെടുത്തുന്നു, അതെങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത് എന്നുള്ളത് നോക്കി കാണാൻ വളരെ താല്പര്യം ഉള്ള ഒരാളാണ് ഞാൻ. അത്തരത്തിലുള്ള സാമൂഹ്യ ശാസ്ത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ അടുത്ത കാലത്ത് എനിക്ക് കേരളത്തിന്റെ കേരളത്തിൽ ലിംഗ ജനാധിപത്യം വൈകുന്നതിന്റെ ആ വഴിയിലുള്ള ചില തടസ്സങ്ങളെ പറ്റി എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും പിന്നീട് നമുക്ക് ഈ പറഞ്ഞ പോലെ ചർച്ചയിലൂടെ ഒരു പക്ഷെ എല്ലാവർക്കും കൂടെ കൂടെ തെളിഞ്ഞ ഒരു ധാരണ കിട്ടത്തക്ക വണ്ണം നീങ്ങുകയും ചെയ്യാം. അപ്പൊ ഞാനൊരു നാലഞ്ച് കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ എടുത്തു പറയാറുള്ളത്. ഒന്ന്, ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി 20, 21 എന്നുള്ള ഈ വർഷം അതിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. നമ്മളെ പ്രത്യേകിച്ചും പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാലം പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ പരിഷത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ കാലമായി ശ്രദ്ധിക്കുകയോ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് 90കളിൽ ആരംഭിച്ച സ്ത്രീകൾക്ക് ചുറ്റും നമ്മൾ ആരംഭിച്ച ഒരു ശാക്തീകരണ വ്യവഹാരം ഒരു 25 വർഷമായി എന്നുള്ളത് നമുക്ക് ശ്രദ്ധേയമായി. അതായത് ഒരു കാൽ നൂറ്റാണ്ടായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യവഹാരം എവിടെ ചെന്നെത്തിയിരിക്കുന്നു ഇന്ന്, എന്താ എന്ത് നേടി എന്ത് നേടിയില്ല എന്നൊക്കെ വസ്തുതാപരമായി വിമർശനപരമായി നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുന്ന അത്രയും കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം തുടക്കത്തിലാവുമ്പം ആവേശം ഉണ്ടാവും, ഇടയ്ക്കാവുമ്പോ കുറച്ച് എന്താ പറയുക ഡിസില്യൂഷൻമെന്റ് ഉണ്ടാവും. ഇത് രണ്ടുമല്ല, ഇല്ലാത്ത രീതിയിൽ കുറെ കൂടി നിഷ്പക്ഷമായും വൈകാരികമായ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും കാര്യമായിട്ടില്ലാതെ തന്നെ വസ്തുതാപരമായും നമുക്ക് ഈ ഒരു വ്യവഹാരം എന്ത് നേടിത്തന്നു എന്ത് നേടിയില്ല എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു കാര്യമുണ്ട്, 25 വർഷമായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയ അന്തരീക്ഷം, സാമൂഹിക അന്തരീക്ഷവും രാഷ്ട്രീയം, ഇപ്പൊ കേരളത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയ അന്തരീക്ഷം ഇത്തിരി കൂടി കുറവായിരിക്കാം, പക്ഷെ സാമൂഹിക അന്തരീക്ഷം വളരെ ശക്തമാണെന്ന് നമുക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ശാക്തീകരണ വ്യവഹാരത്തിന്റെ ഉള്ളടക്കത്തിന് കാര്യമായ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ തലത്തിൽ ഇപ്പോ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഗ്യാസ് വിതരണം, പോഷകാഹാര വിതരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ അടുത്ത കാലത്ത് നടന്ന BJP കൂടിയിരുപ്പ് യോഗം, ഡൽഹിയിൽ നടന്ന ആദ്യത്തെ ഈ കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ ആദ്യത്തെ മുഖാമുഖം നടന്ന കുടിയൊരുപ്പ് യോഗത്തിൽ സ്ത്രീകളോട് പ്രധാനമന്ത്രി പറഞ്ഞത് പോഷകാഹാര പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീകളുടെ ജോലി ശാക്തീകരിക്കുക എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഗ്യാസ് വിതരണം, പോഷകാഹാര പദ്ധതി ഇങ്ങനെയൊക്കെയാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഏറെക്കുറെ അങ്ങനെ ആ ഉള്ളടക്കത്തെ ആ വിധത്തിൽ നിർവചിച്ചിരിക്കുന്നു. സംസ്ഥാന തലത്തിലാണെങ്കിൽ അത്രയും മോശമായിട്ടില്ല തീർച്ചയായിട്ടും, എങ്കിൽ പോലും പൊതുവെ സേവനദാതാക്കളാവുക എന്നുള്ളതാണ് ശാക്തീകരണത്തിന്റെ പ്രധാന മാർഗം എന്ന് ഏറെക്കുറെ വന്നു കഴിഞ്ഞു. ഒരു കാലത്ത് നമ്മൾ പഞ്ചായത്തുകളെ തദ്ദേശ ജനാധിപത്യത്തിന്റെ ഒരു കേന്ദ്രം, അതായത് കോൺസ്റ്റിറ്റ്യൂഷണലി മാൻഡേറ്റഡ് ആയ കേന്ദ്രങ്ങളായി കണ്ടിരുന്നെങ്കിൽ ഇപ്പോ ISO സർട്ടിഫൈഡ് സേവനദാതാക്കൾ എന്നുള്ള നിലയിലേക്ക് നമ്മൾ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് ആ മാറ്റത്തിന് ശക്തി കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പൊ അതിന് ആ ഈ പുതിയ വ്യവഹാരത്തിനുള്ളിൽ സ്ത്രീകളുടെ ശാക്തീകരണം എന്താണെന്ന് ചോദിച്ചാൽ വിപണിയിലേക്ക്, അത് വളരെ ക്ലാസിക് ന്യൂ ലിബറൽ ഡെഫിനിഷനിൽ നമ്മൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. 96 അങ്ങനെയല്ല, ന്യൂ ലിബറലിസത്തെ പാതി വഴി തടഞ്ഞു നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. ആ ന്യൂ ലിബറലിസത്തെ ശരിക്കും എന്താണ് നമ്മുടെ പൗരത്വ വ്യവഹാരങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറ്റി നിർത്താൻ
തടഞ്ഞു നിർത്താൻ, പാതി വഴിക്ക് തടഞ്ഞു നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. അത് ഏറെക്കുറെ പതുക്കെ പതുക്കെ പിൻവലിയുകയും ഇന്ന് ശാക്തീകരണം എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലൂടെയൊക്കെ ആണെങ്കിൽ അധികവും മൈക്രോ ഫൈനാൻസ് അല്ലെങ്കിൽ മൈക്രോ ക്രെഡിറ്റ് വഴി മൈക്രോ എന്റർപ്രൈസ് വഴി സ്വയം വിപണിയിലേക്ക് കടന്നുകൊണ്ട് സ്വയം ശാക്തീകരിക്കുക എന്നുള്ള ഒരു തീർപ്പിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക, സംശയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഇതിന് കുഴപ്പമുണ്ട്, അതിനെന്താ കുഴപ്പമെന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പൊ എന്താണ് കുഴപ്പം, സ്ത്രീകൾ നാല് പൈസയൊക്കെ ഉണ്ടാക്കി അവര് പണക്കാരാകട്ടെ, അവര് ശാക്തീകരിക്കപ്പെട്ട അത് ശാക്തീകരണം അല്ലേ? അതെ, തീർച്ചയായിട്ടും അത് അങ്ങനെയല്ല എന്നല്ല പറയുന്നത്, ശാക്തീകരണം തന്നെയാണ് അത്. സ്ഥിരമായ വരുമാനം ഉണ്ടാവുക, പിന്നെ സ്വന്തമായ ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുത്താൽ അതിന്റെ അതിൽ നിന്ന് കിട്ടുന്ന കോൺഫിഡൻസും എല്ലാം വലുത് തന്നെയാണ്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുൻപ് അതായത് 90s നമ്മൾ സങ്കല്പിച്ചിരുന്ന ഒരുതരം ശാക്തീകരണം അല്ല ഇതെന്ന് നമ്മൾ അംഗീകരിക്കണം, അത്രേ ഉള്ളൂ. അതായത് നമ്മുടെ അന്നത്തെ ഒരു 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 വീക്ഷണത്തിൽ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ പൊതു രംഗത്ത് ഇറങ്ങി ജനങ്ങളുടെ പ്രതിനിധി, ജനം എന്ന് പറയുന്നത് എപ്പോഴും ഒരു അബ്സ്ട്രാക്ഷനാണ്, ഒരു അമൂർത്തതയാണ്. ആ അമൂർത്തതയെ മൂർത്ത രൂപത്തിലാക്കുന്നവരാണ് ജനപ്രതിനിധികൾ. അപ്പൊ അങ്ങനെ ജനൻ എന്ന അമൂർത്തതയെ പ്രതിനിധീകരിക്കാൻ പ്രാപ്തിയുള്ളവരായി സ്ത്രീകളെ ഉയർത്തുക എന്നുള്ളതിനെ നമ്മൾ ഈ ശാക്തീകരണ പ്രക്രിയയുടെ ഒരു പ്രധാന ഫലങ്ങളിൽ ഒന്നായി എണ്ണിയും. അതാണ് ഇപ്പോൾ ഏറെക്കുറെ ഈ പറയ പതുക്കെ പിൻവലിഞ്ഞിരിക്കുന്നത്. അതിന് പകരം വന്നിരിക്കുന്നത് വെച്ചാൽ സ്ത്രീകൾ നല്ല മാനേജർമാരായാൽ മതി എന്നുള്ള തീർപ്പാണ്. 93 സുശീല ഗോപാലിനോട് ഈ 33% സംവരണം വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ സുശീല സഖാവ് സുശീല അന്ന് പറഞ്ഞത്, ഞാൻ ഇതിനെ സ്വാഗതം ചെയ്യുന്നു, പക്ഷെ ഇത് ഒരു സ്ത്രീകളെ അങ്ങ് വിമോചിപ്പിച്ച് കളയുന്നു അല്ലെ, അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് കയറാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുന്ന ഒരു കളരിയായി ഈ ഇത് മാറുമെങ്കിൽ, അതായത് രാഷ്ട്രീയത്തിലേക്ക് കാര്യമായിട്ട് കയറി ചെന്ന് അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പ്രാപ്തരായ പ്രവർത്തകരായി, അതായത് നേരത്തെ പറഞ്ഞ പോലെ ജനം എന്ന ആ അമൂർത്തതയെ അമൂർത്തമാക്കുന്ന പ്രതിനിധികളായി, ജനപ്രതിനിധികളായി സ്ത്രീകൾ മാറുമെങ്കിൽ ഇത് വളരെ ഗുണം ചെയ്യും എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ഒരു വിശ്വാസമാണ് ഇന്ന് ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് പിൻവാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് നമ്മുടെ വികേന്ദ്രീകരണ വികസനവുമായി കാര്യമായിട്ട് നമ്മള് ബന്ധിപ്പിച്ചിരുന്ന പലരും ഇന്ന് മാനേജർമാരാണ്. അപ്പൊ പല പല മിഷനുകളുടെയും തലപ്പത്തിരിക്കുന്നവരാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരി, ഒരു പക്ഷെ ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ് പോലും ആകാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരാള്, സാധ്യത എന്നല്ല അതിനുള്ള അർഹത ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഉള്ള ഒരു വ്യക്തി, അവരെയും പ്രധാന പത്രക്കാരായാലും ഈ മാധ്യമങ്ങൾ അവരെ എപ്പോഴും ചിത്രീകരിക്കുന്നത് ഒരു നല്ല മാനേജർ എന്നുള്ള നിലയ്ക്ക്, ടീച്ചർ അമ്മ എന്നൊക്കെ വിളിച്ച് അത് ഫെമിനൈസ് ചെയ്ത ഒരു മാനേജർ എന്നുള്ള നിലയ്ക്കാണ്. അപ്പൊ അങ്ങനെ ഒരു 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 ഫലമാണ് വാസ്തവത്തിൽ ഈ ശാക്തീകരണ വ്യവഹാരത്തിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടേ പറ്റും. എന്നാൽ ഇതേ കാലയളവിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ മുഖ്യധാര ഇടതുപക്ഷത്തിന് പുറത്തേക്ക് നോക്കുകയാണ് ധാരാളം സ്ത്രീകൾ ആയി നേതാക്കൾ ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഈ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ദിവസം കൂടി ഒരാൾ എന്നോട് ചോദിച്ചു, കേരള രാഷ്ട്രീയത്തിൽ എന്തുകൊണ്ടാണ് സ്ത്രീകളെ നേതാക്കളാവാതെ? ഞാൻ അയാളോട് പറഞ്ഞു, കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ നേതാക്കളായിട്ടില്ല എന്നല്ല പറയേണ്ടത്, കേരള രാഷ്ട്രീയ മുഖ്യധാരയിൽ സ്ത്രീകളില്ല എന്ന് വേണം പറയാൻ. കാരണം കേരള രാഷ്ട്രീയത്തിന്റെ ചെറുധാരകളെ പലപ്പോഴും പൂർണ്ണമായിട്ടും നയിക്കുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പലപ്പോഴും സ്ത്രീകളാണെന്നുള്ളതാണ് വാസ്തവം. പുതിയ അത് ട്രേഡ് യൂണിയൻ രംഗത്തായാലും രാഷ്ട്രീയ ചെറുധാരകളെല്ലാം തന്നെ എതിർധാരകൾ ചെറുധാരകളിലെല്ലാം നേതൃത്വത്തിൽ സ്ത്രീകൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ട് മുഖ്യധാരയിൽ അത് എത്തുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അതിന് ഒരു ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമാണ്. അതായത് ഈ നമുക്ക് ഒരു ട്രാൻസിഷൻ എന്താ പറയുക, നവലിബറലിസത്തെ പാതി വഴിക്ക് തടഞ്ഞു നിർത്തുക, അതിനെ ഒരു പ്രധാനപ്പെട്ട ആയുധമായിട്ട് ഉപയോഗിച്ച് ഒന്ന് ഒന്ന് മനസ്സിൽ കണ്ടത് സ്ത്രീ ശാക്തീകരണത്തിനുള്ള ഈ സ്ത്രീകളെ ഇതുപോലെ പൊതുപ്രതിനിധികളായി മാറ്റിയെടുക്കുന്ന ഒരു വ്യവഹാരമായിട്ട് അതിനെ മാറ്റുക എന്നുള്ളതായിരുന്നു. അതൊക്കെ അത് മാറി ഈ പറഞ്ഞതുപോലെ ഈ നമ്മുടെ നവലിബറലിസം പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ തദ്ദേശ ഭരണത്തെ കുറിച്ചുള്ള നമ്മുടെ ഭാവനയെ തന്നെ നവലിബറൽ നവ ഉദാരവാദ ഭാവനയാക്കി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ ഈ വനിതാ നേതാക്കൾ
സ്ത്രീകൾക്കൊന്നും വലിയ പ്രാധാന്യം, സ്ത്രീകളായാലും പുരുഷന്മാരായാലും വലിയ കാര്യമൊന്നുമില്ല. സ്ത്രീകളെ പ്രത്യേകിച്ച് ശാക്തീകരിക്കേണ്ടത് എന്തെങ്കിലും ഒരു ആവശ്യം നവ ഉദാരവാദ തദ്ദേശ ഭരണത്തിന് ഉണ്ടാകാൻ ഇടയുമില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ സ്ത്രീകളെ സേവനദാതാക്കളായിട്ട് കിട്ടിയാൽ മതി, മാനേജർമാരായിട്ട് കിട്ടിയാൽ മതി, അതിൽ കൂടുതലൊന്നും ഒന്നും അതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇതിന് പുറത്തു കിടക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന ചെറുധാര രാഷ്ട്രീയങ്ങൾ. ആ ചെറുധാര രാഷ്ട്രീയങ്ങളിൽ ഇപ്പോഴും സ്ത്രീകൾക്ക് ശാക്തീകരിക്കുന്നു, മുകളിലേക്ക് കയറി വരാനുള്ള സ്പേസ് ഉണ്ട്. അതാണ് നമ്മൾ കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇതാണ് എനിക്ക് ആദ്യം, ഇതാണ് നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ ഒരു വെല്ലുവിളി. അത് ഒന്ന്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ രാഷ്ട്രീയം എന്നാൽ ജനം എന്ന അമൂർത്തതയെ സമൂർത്തരാക്കുന്നവർ പൊതുപ്രശ്നങ്ങളിൽ പൊതുപ്രശ്നങ്ങളെ സമാധാനപരമായി പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ രാഷ്ട്രീയം എന്ന് വിളിക്കുന്നത്. ആ പഴയ ധാരണയൊക്കെ പോയി തുടങ്ങി. ഇന്നിപ്പം പ്രതിനിധിയാവുക എന്ന് പറഞ്ഞാൽ ആരുടെ പ്രതിനിധി? ജനങ്ങളുടെ തന്നെ പ്രതിനിധിയാവണോ? അതോ ക്വാറി മുതലാളിമാരുടെ പ്രതിനിധിയാവാം, റിയൽ എസ്റ്റേറ്റുകാരുടെ പ്രതിനിധിയാവാം, അഡാനി പോർട്ടസ്റ്റുകാരുടെ പ്രതിനിധിയാവാം, ഇങ്ങനെയുള്ള പല പല വൻ ശക്തികളുടെയും പ്രതിനിധി ആയാൽ മതി. ഈ പൊതു പ്രതിനിധി എന്ന് പറഞ്ഞാൽ അത് പൊതുജനത്തെ അല്ല, മറിച്ച് ഈ പറയുന്ന ഇൻട്രസ്റ്റുകളെ ഒക്കെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് വന്നു കഴിഞ്ഞ ഒരു കാലം. അപ്പൊ ഈ ഈ കാലത്ത് ഇത് ആണും പെണ്ണും ഒന്നും ആവശ്യമില്ല. കാരണം പ്രത്യേകിച്ച് ഈ ഇത്തരം ഇൻട്രസ്റ്റുകൾക്ക് പെണ്ണുങ്ങളെക്കാൾ അധികം ആണുങ്ങളെയാണ് താല്പര്യം, അതൊന്ന്. പിന്നെ ഇനി അഥവാ എന്താ പറയുക, ഞാന് പള്ളിച്ചൽ പഞ്ചായത്തിനെ കുറിച്ച് നടത്തിയ ഒരു അടുത്ത കാലത്ത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് നടത്തുന്ന ഫീൽഡ് ഞാൻ കണ്ടൊരു കാര്യം, അവിടെ ഒന്നുമില്ല. ബി ജെ പി ഇല്ല, കോൺഗ്രസ് ഇല്ല, സി പി എം ഇല്ല, സി പി ഐ ഇല്ല, ആരുമില്ല. എന്തായാലും പണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാട് സ്വപ്നം കണ്ട പോലെ, ഞാൻ പറയാൻ വിഷമമുണ്ട്, എന്നാലും ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു കാലത്ത് ഈ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി കീഴ്ത്തട്ടിൽ, ഈ താഴെത്തട്ടിൽ എല്ലാ സ്ത്രീകൾ എല്ലാവരും, സ്ത്രീകളല്ല എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും പെടുന്നവർ ഒരുമിച്ച് നിന്ന് കീഴ്ത്തട്ടിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രവർത്തിക്കും എന്ന ഒരു ഒരു മോഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇന്നങ്ങനെയല്ല നമ്മൾ, അത് നടക്കുന്നുണ്ട്. ഞാനിത് വളരെ ഐറോണിക്കലായിട്ട് ദുഃഖത്തോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഈ പള്ളിച്ചൽ പോലെ പൂർണ്ണമായും അനധികൃത ക്വാറി ഖനന മൂലധനത്തിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ പഞ്ചായത്തുകളിൽ ചെന്ന് നോക്കിയാൽ അവിടെ യാതൊരു വ്യത്യാസവുമില്ല. കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, എല്ലാവരും കൈകോർത്ത് പിടിച്ച് ക്വാറി മുതലാളിയുടെ കാശും വാങ്ങി ജനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ആണ് വാസ്തവം. അവിടെ അപ്പൊ അവിടെ ആണായാലും പെണ്ണായാലും ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ ശാക്തീകരണ വ്യവഹാരം വെറും വായുവാണ്, വേറൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വല്ലാത്ത കാലത്തിലൂടെയാണ് നമ്മൾ കടന്നത്. ഈ സ്ത്രീ ശാക്തീകരണ വ്യവഹാരത്തിന് പല്ലും നഖവും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരിക്കും ചിലപ്പോ പരിശുദ്ധടക്കമുള്ള നമ്മളെ പോലെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ എങ്ങനെയാണ് ഈ വിമൻസ് എംപവർമെന്റ് എന്ന് പറയുന്ന ഡിസ്കോസിന് പല്ലും നഖം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ളത് ഇന്ന് കാര്യമായി ആലോചിക്കേണ്ടത്. ഇത് ആണ് ആദ്യം എനിക്ക് പറയാനുള്ള കാര്യം. രണ്ടാമത് പറയാനുള്ള കാര്യം, ഈ മഹാപ്രളയം പല പാഠങ്ങളും നമ്മളെ പഠിപ്പിച്ചു എന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ലിംഗ അധികാരത്തെ കുറിച്ചും ലിംഗ ബന്ധങ്ങളെ കുറിച്ചും നമുക്ക് പഠിപ്പിച്ചതെന്ന ഒരു പാഠവും നമ്മൾ കാര്യമായി എടുത്തിട്ടില്ല എന്ന് പറയണം. ഇത് വലിയൊരു പോരായ്മയാണ്, ഇത് നമ്മൾ നികത്തേണ്ടതുണ്ട്. സ്ത്രീകളുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയാലോ, ഇതിപ്പോ മിക്കവാറും ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും. പ്രായോഗിക ആവശ്യങ്ങൾ, അതായത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം മുതലായ പ്രായോഗിക ആവശ്യങ്ങൾ ഒരു വശത്ത്, അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായി വരുന്ന കാര്യങ്ങൾ, അതിനെയാണ് നമ്മൾ പ്രായോഗിക ആവശ്യങ്ങൾ അഥവാ പ്രാക്ടിക്കൽ നീഡ്സ് എന്ന് പറയാറുള്ളത്. അങ്ങനെയല്ലാതെ തന്ത്രപരമായ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞ് മറ്റൊരു തരം ആവശ്യങ്ങളെ കുറിച്ചും പറയാറുണ്ട്. സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അതായത് ഈ തന്ത്രപരമായ ആവശ്യം എന്ന് പറഞ്ഞാൽ പിതൃമേധാവിത്വത്തിന്റെ മൊത്തം ഘടനയെ മാറ്റി തീർക്കുക എന്നുള്ളത് എല്ലാ സ്ത്രീകളുടെയും ദീർഘകാല ആവശ്യമാണ്. ആ ദീർഘകാല ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളെയാണ് നമ്മൾ. അപ്പൊ ഇതില് ഇപ്പൊ ഈ നമ്മളുടെ ഈ പഞ്ചായത്തുകളുടെ തലത്തിലാണെങ്കിൽ ഇപ്പൊ ഈ പ്രാക്ടിക്കൽ ഇൻട്രസ്റ്റുകളെല്ലാം കുടുംബശ്രീയിൽ നിന്നും നമ്മുടെ ഈ നമ്മൾ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകൾ എന്ന് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു കേരളത്തിൽ. അതായത് ഈ ബാലപീഡനം, ലൈംഗിക പീഡനം അതൊക്കെ അതിന്റെയൊക്കെ ഉത്തരവാദിത്വം സമാഖ്യയ്ക്കും
കുടുംബശ്രീ ഈ പറഞ്ഞ പ്രാക്ടിക്കൽ ജെൻഡർ നീഡ്സ് ഈ മൈക്രോ ഫൈനാൻസ് വഴി, മൈക്രോ എന്റർപ്രൈസ് വഴി, മറ്റു പല പഞ്ചായത്ത് തലത്തിലൂടെ വരുക പല സഹായങ്ങൾ വഴി ഇങ്ങനെയാണ് നമ്മൾ ഒരു കാലത്ത് കണ്ടിരുന്നത്. പക്ഷെ അത് പിന്നീട് ക്രമേണ വെച്ചാൽ അതുപോലും പിന്നീട് എന്ത് സംഭവിക്കുന്ന വെച്ചാൽ ശരിക്കും ഈ പ്രളയം വരുന്നതോടുകൂടി ഇത് മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ കാണിച്ചാൽ എന്താണ് നമ്മുടെ പ്രായോഗിക ആവശ്യം എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ ധാരണ തന്നെ തിരുത്തി എഴുതേണ്ട ഒരു ഒരു സാഹചര്യമാണ് മഹാപ്രളയം ഉണ്ടാക്കിയത്. അതായത് ഈ എന്താ പറയാ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന സമൂർത്തമായ യാഥാർത്ഥ്യം, അതുപോലെ ഇപ്പൊ തന്ത്രപരമായ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വന്നാല് തന്ത്രപരമായ ആവശ്യം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മള് ഈ എന്താ പറയാ ക്രെഡിറ്റിന്റെ ലഭ്യത, എന്താണ് കടം എളുപ്പത്തിൽ കിട്ടുക എന്നുള്ളത് ഒരു തന്ത്രപരമായ ആവശ്യമാണ് ആയിട്ടാണ് പറഞ്ഞിരുന്നത്. സത്യത്തിൽ അത് തന്ത്രപരം പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ, അത് തന്ത്രപരമായ ആവശ്യമൊന്നുമല്ല, അത് ശരിക്കും പ്രായോഗിക ആവശ്യമായി മാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാനം ഈ വസ്ത്രമാണ്. അതായത് മുമ്പൊക്കെ നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ ഈ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് ആണ്. ഇഷ്ടമുള്ളത് നല്ല നമുക്ക് സൗകര്യപ്രദമായ വസ്ത്രം, ചലനശേഷിക്ക് തടസ്സം ഉണ്ടാക്കാത്ത തരത്തിലുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു തന്ത്രപരമായ താല്പര്യമാണ് എന്ന പോലെയാണ് നമ്മൾ പൊതുവെ ചർച്ചകളിലൊക്കെ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷെ ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മളെ തുറിച്ചു നോക്കിയ ഒരു കാര്യം, ഈ സ്വാതന്ത്ര്യമുള്ള വസ്ത്രം നമുക്ക് കയ്യും കാലും അനക്കാനും നമ്മുടെ ശരീരത്തിന് ഭാരം കുറയ്ക്കുന്നതുമായ വസ്ത്രം ഒരു തന്ത്രപരമായ താല്പര്യമൊന്നും അല്ല, മറിച്ച് ഒരു പ്രായോഗിക ആവശ്യമാണ്. ഞങ്ങളൊക്കെ ഈ തിരുവനന്തപുരത്ത് ഇവിടെ കിടക്കുന്നവരെ നൈറ്റി വാങ്ങിക്കുന്നത് പോട്ടെ, നൈറ്റി എല്ലാവർക്കും ആവശ്യമാണ്. അടിപ്പാവാടയ്ക്ക് വേണ്ടി ഓടിയ ഓട്ടം ജീവിതത്തിൽ മറക്കില്ല. തമിഴ്നാട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ ബൾക്കായിട്ട് അടിപ്പാവാട വാങ്ങിയത്. കാരണം അടിപ്പാവാട ഇല്ലാതെ ആരും നൈറ്റി കൊണ്ടുപോയില്ല. കാരണം ഈ നൈറ്റി എന്ന് പറയുന്നത് ഒരു ഈ മാന്യതയുടെ അളവുകോൽ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എത്രത്തോളം മൂടിക്കെട്ടി കയ്യും കാലും അനക്കാതെ ഇരിക്കാൻ പറ്റുമോ അതാണ് മാന്യത. അപ്പൊ ഈ മാന്യതാ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ മൂടിക്കെട്ടി ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പൊ അത് വാസ്തവത്തിൽ അപകടമാണ്, മറിച്ചല്ല. ഒരു ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ നിങ്ങളുടെ ശരീരഭാരം കൂടുന്നതല്ല, കുറയുന്നതാണ് നിങ്ങൾക്ക് ഗുണകരം. അതുപോലെ തന്നെ നീന്ത് പഠിക്കുക, ഇത് ഒരു തലമുറയ്ക്ക് എല്ലാവരും പഠിച്ചിരുന്ന കാര്യം, ആണോ പെണ്ണോ എന്നൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും പഠിച്ചിരുന്നൊരു കാര്യം. പക്ഷെ പിന്നീട് നമ്മുടെ മാന്യതാ മാനദണ്ഡങ്ങൾ സാർവത്രികമായതോടുകൂടി കുളത്തിലിറങ്ങില്ല, കിണറ്റിലിറങ്ങില്ല, ആറ്റിലിറങ്ങി കുളിക്കില്ല, നീന്തില്ല, ഒന്നും ചെയ്യില്ല. അപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങനെ മൂടിക്കെട്ടി ബാത്റൂമിന്റെ അകത്ത് പൂമുറിയിൽ കുളിക്കുക എന്നുള്ളത് ഒരു മാന്യത ഇതായിട്ട് വരികയും, ഈ നീന്താനുള്ള കഴിവുകളൊക്കെ പല, പ്രത്യേകിച്ച് ഇപ്പം എന്റെ തലമുറകളിൽ താഴോട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നീന്തുക എന്നൊക്കെ പറഞ്ഞാൽ അപൂർവം പ്രാധാന്യമുള്ള ഒരു കഴിവായിട്ട് പറഞ്ഞു. അപ്പൊ അതൊന്നും നമ്മൾ ചർച്ച പോലും ചെയ്യാൻ, അത് ആരുടെയും കുറ്റമല്ല. കാരണം അങ്ങനെയൊക്കെ ശ്വാസം എടുക്കുന്നതിന് മുമ്പേ ശബരിമല എന്ന് പറഞ്ഞ് നമ്മുടെ തലയുടെ മേലെ ഇടിഞ്ഞു വീണതുകൊണ്ട് പ്രളയം കഴിഞ്ഞ ഉടനെ അങ്ങനെ യാതൊരു വിധത്തിൽ ക്രിയാത്മകമായ ചർച്ചകൾക്കും സ്ഥലവും ഉണ്ടായിരുന്നില്ല, അതിനുള്ള സമയവും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് അത് ആരുടെയും കുറ്റമല്ല. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഈ നേരത്തെ പറഞ്ഞപോലെ ശാക്തീകരണം പിന്നെ പല്ലും നഖവും നമുക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ചിന്തയ്ക്കൊപ്പം വികസനത്തിൽ സ്ത്രീകളുടെ പ്രായോഗിക ആവശ്യത്തെയും ഈ തന്ത്രപരമായ താല്പര്യത്തേക്കും മാറിയ സാഹചര്യങ്ങളിൽ, അതായത് കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് സത്യമാണ്, അതൊരു മൂർത്ത യാഥാർത്ഥ്യമാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അത് എങ്ങനെ പുനർ ചിന്തിക്കണം ഈ പറയുന്ന സങ്കല്പനങ്ങളിൽ എന്നുള്ളത് എനിക്ക് തോന്നുന്നു. പരിഷത്ത് പോലെയുള്ള സംഘടനകൾ, അതായത് ഈ വികസന കാര്യങ്ങളിൽ ലിംഗ പദവിയുടെ പ്രാധാന്യത്തെ ഊന്നി പറയുന്ന സംഘടനകളുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഒരു എന്റെ രണ്ടാമത്തെ പറയാനുള്ള കാര്യം. മൂന്നാമത് പറയാനുള്ള കാര്യം, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകൾ, അതായത് ദീർഘകാലത്തിൽ പിതൃമേധാവിത്വത്തെ മറികടക്കാൻ ആവശ്യമായ നടപടികൾ, അതിനെയാണ് നമ്മൾ സ്ട്രാറ്റജിക് ജെൻഡർ ഇൻട്രസ്റ്റുകൾ എന്ന് പറയുന്നത്. അത് പക്ഷെ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 25 വർഷം കാലത്തിനിടയിൽ നിങ്ങൾ നോക്കിയാൽ അതിനെ വളരെ യാഥാസ്ഥികമായ രീതിയിൽ മാത്രം വായിക്കുന്ന ഒരു രീതി കേരളത്തിലുണ്ട്. അതായത് സ്ട്രാറ്റജിക്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഹിളാ സമാഖ്യ പോലുള്ള സംഘടനകളാണ് ഉത്തരവാദിത്വം. ലൈംഗിക പീഡനം, അതായത് ഒരു സ്ത്രീ ഒരു ഇര ലൈംഗിക ഇരയാകുന്ന സന്ദർഭങ്ങളിൽ മാത്രം കിട്ടാൻ
സാധ്യതയുള്ള ഒരു പ്രത്യേകതരം സഹായം കൊടുക്കുന്നു. കുട്ടികളുടെ ലൈംഗിക പീഡനം അതുകൊണ്ട് തന്നെ വലിയൊരു വിഷയമായാണ്. കുട്ടികളുടെ ലൈംഗിക പീഡനമായാലും ശരി, സ്ത്രീ ഇരയായിട്ട് വരുന്ന സംഭവങ്ങളായാലും ശരി, അത് അത് അതൊന്നും തന്നെ ഈ നമ്മുടെ നിലവിലുള്ള യാഥാസ്ഥിതിക പിന്നെ സദാചാര മൂല്യങ്ങളെ ഒരു തരത്തിലും അലോസരപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പം ഈ പറഞ്ഞ നിങ്ങള് ഫെമിനിസ്റ്റുകളും അതിനെ എതിർക്കും, യാഥാസ്ഥിതിക ശക്തികളും രണ്ട് കാരണങ്ങളാൽ എതിർക്കും. ഫെമിനിസ്റ്റുകൾ ലൈംഗിക പീഡനത്തെ എതിർക്കുന്നത് അവരുടെ ആത്മാഭിമാനത്തെ അത് ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ യാഥാസ്ഥിതിക ശക്തികൾ ലൈംഗിക പീഡനത്തെ എതിർക്കുന്നത് അവരുടെ അവരുടെ പുരുഷന്മാരുടെ സ്വകാര്യ സ്വത്തിനെ മറ്റൊരു പുരുഷൻ ഒരു പുരുഷന്റെ സ്വകാര്യ സ്വത്തിനെ മറ്റൊരു പുരുഷൻ ആക്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത് രണ്ടും കൂടി സമ്മേളിക്കുന്ന ഒരു സ്ഥലം എളുപ്പമാണ്. സർക്കാരിനെ സംബന്ധിച്ചോളം വലിയ കോൺട്രവേഴ്സി ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു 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 വിഷയമായതുകൊണ്ട് അതിനാണ് ഈ സ്ട്രാറ്റജിക് ജെൻഡർ ഇൻട്രസ്റ്റുകൾ പലതുണ്ടെങ്കിലും അതിനുള്ളിൽ പ്രാധാന്യം കിട്ടിയത്. ഇത് വളരെ വലിയ ഒരു ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഈ ശാക്തീകരണം സ്ത്രീ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാത്തത്, കാരണം ഇത്രയൊക്കെയാണെങ്കിലും നമ്മൾ ഇത്രയും വർഷം കഴിഞ്ഞെങ്കിലും ഞാൻ ആലോചിക്കാം, എന്റെ ഒക്കെ 21 വയസ്സിൽ ഞാൻ നേരിട്ട ഏറെക്കുറെ അകേ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ നേരിടുന്നത്. അവരൊക്കെ കേരളത്തിന് പുറത്തു പോയി പഠിക്കുകയും ഈ പറയുന്ന പല പുതിയ മാധ്യമങ്ങളുടെയൊക്കെ സ്വാതന്ത്ര്യ സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഉള്ളവരൊക്കെ ആണെങ്കിൽ പോലും എന്റെ 21 വയസ്സിൽ ഞാൻ അനുഭവിച്ച ഏറെക്കുറെ അതേപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് എന്തുകൊണ്ടാണ് ഇത്രയധികം സ്ത്രീ ശാക്തീകരണ വ്യവഹാരം നമ്മൾ ഉന്നയിച്ചിട്ടും ആ ശരിക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം ഇല്ലാതെ പോകും? ഇപ്പോഴും സ്ത്രീധനത്തിന്റെ പ്രശ്നം, ഇപ്പോഴും സ്വതന്ത്രമായിട്ടൊരു ഒരു പങ്കാളിയെ തെരഞ്ഞെടുക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നം, ഇതൊക്കെ കേരളത്തിൽ ഇങ്ങനെ ഒരിക്കലും മാറാത്ത ഒരു മാറാ രോഗം പോലെ നമ്മളെ പിടികൂടിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിന് ഒരു കാരണം ഈ സ്ട്രാറ്റജിക് ജെൻഡർ ഇൻട്രസ്റ്റുകളെ നമ്മൾ കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഈ സ്ത്രീ ശരീരത്തിന് മേൽ സ്ത്രീകൾക്കുള്ള അവകാശം അവരെ ഉറപ്പിക്കാൻ ഏതെങ്കിലും ശരീരത്തെ കേന്ദ്രീകരിക്കുന്ന ഏതൊരു തരം സ്വാതന്ത്ര്യ പ്രശ്നമായാലും ശരി, അതിൽ സ്ത്രീകളുടെ ഈ പറഞ്ഞ കർത്തൃത്വവും അവരുടെ ഏജൻസിയും മേലെ ഉണ്ട് എന്ന് കണ്ടാൽ അതിനെ സംശയത്തോടുകൂടി നോക്കുന്ന ഒരു കാര്യം ഇപ്പോഴും കേരളത്തിലുണ്ട്. ആ വ്യവഹാരം പിന്നെയും എന്നിട്ടും ആ വ്യവഹാരം കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവനും തന്നെ ഇവിടെ ഈ ഭിന്ന ലൈംഗികതയ്ക്ക് പുറത്ത് ജീവിക്കാൻ തയ്യാറായവരും ഈ ആൺ പെൺ എന്നുള്ള ഭേദത്തിനപ്പുറം പോയി ഈ പറയുന്ന പോലെ രണ്ടിലധികം ലിംഗങ്ങളുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു നിലപാടെടുത്തവരുമായ ജനങ്ങൾക്ക് ആണ് ആ ക്രെഡിറ്റ് മുഴുവനും കൊടുക്കേണ്ടത്. കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് നമ്മൾ ഇത് കാണുന്നുണ്ട്. ഇവിടെ ഉണ്ടായി വന്ന LGBTQI+ പ്രസ്ഥാനം, അത് പ്രത്യേകിച്ച് ട്രാൻസ് മനുഷ്യരുണ്ടാക്കിയത്, ആദ്യം ലൈംഗിക തൊഴിലാളികള്, അത് കഴിഞ്ഞ് പിന്നെ ലെസ്ബിയൻ, ഇപ്പൊ തന്നെ ലെസ്ബിയൻ സൂയിസൈഡ്സിനെ കുറിച്ചൊക്കെ ഉണ്ടായ പഠനങ്ങൾ, അത് കഴിഞ്ഞ ട്രാൻസ് ജനങ്ങൾ കാര്യമായിട്ട് പൊതുരംഗത്തേക്ക് വരികയും അവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സർക്കാർ വൽകൃത മാതൃകകളിലൊന്നും ഒതുങ്ങി നിൽക്കാതെ അവര് പൊതുരംഗത്തേക്ക് വരിക, ഇതൊക്കെ കേരള മാതൃക എന്ന് പറയുന്ന കേരള മാതൃക എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ സെക്സ് വർക്കേഴ്സ് ആദ്യം വരുന്നത് എയ്ഡ്സ് സംബന്ധമായ സർക്കാർ ഇടപെടലിന്റെ വാഹകർ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ്. ആ നില മാത്രം പോരാ എന്ന് സ്വയം നിർബന്ധിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളാണ്, ഞങ്ങൾ പൗരജനങ്ങളാണ്, ഞങ്ങൾക്ക് പൊതുമണ്ഡലത്തിൽ തന്നെ സംസാരിക്കണം എന്ന വാശിയോടുകൂടി അവര് പൊതുമണ്ഡലത്തിലേക്ക് വരികയാണ്. അതേപോലെയാണ് LGBTQI പ്രസ്ഥാനങ്ങളാണെങ്കിലും ശരി, ഇതെല്ലാം തന്നെ ഒരു സർക്കാർ കൊടുക്കുന്ന സർക്കാർ വൽകൃത ജനക്ഷേമം കൊണ്ട് തൃപ്തിപ്പെടുന്നതിന് പുറമെ കേരളീയ പൊതുമണ്ഡലത്തിൽ ജനങ്ങൾ എന്നുള്ള നിലയ്ക്ക് തങ്ങളുടെ ഒരു അടയാളം പതിപ്പിക്കണം എന്ന വാശിയോടുകൂടി വന്ന കുറെ ജനങ്ങളാണ് ഇവര്. അവര് ഈ ശരീരത്തിന്റെ പ്രശ്നം വളരെ കാര്യമായി മലയാളികളുടെ മുന്നിൽ, ഈ മുഖ്യധാര മലയാളികളുടെ മുന്നിൽ ഉന്നയിക്കുകയും ഈ ശരീരത്തെ കുറിച്ച് അവർ ശ്രദ്ധിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്ന ഒരു ഒരു ധാരയുണ്ട്. ഇതല്ലാതെ മറ്റൊരു ധാര എന്ന് പറഞ്ഞാൽ കേരളീയ യുവത്വം ഈ 1990s തുടക്കത്തേക്ക് അപേക്ഷിച്ച് എത്രയോ അധികം പുതിയ തരം വ്യവഹാരങ്ങൾക്ക് വ്യവഹാരങ്ങളോട് അവർ എക്സ്പോസ്ഡ് ആണ്. അതായത് അവർ കേൾക്കുന്നു, കാണുന്നു, അവര് പലതും കേരളത്തിന് പുറത്തുപോയി ജോലി ചെയ്തവരുണ്ട്, അങ്ങനെ പലതും കണ്ടും കേട്ടും ഒക്കെ വലുതായവരാണ്.
അവരുടെ മേൽ അവരോടുള്ള ചില അവിശ്വാസത്തിന്റെ പുറത്ത് ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പൊ അവരും ഈ പറയുന്ന പോലെ ഇതിന് കൗണ്ടറായിട്ടുള്ള, അതായത് ഈ മുഖ്യധാര ശരീര വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പുതിയ വ്യവഹാരങ്ങൾ അവർ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സംശയമൊന്നുമില്ല. എന്നാലും ഈ പറഞ്ഞ പോലെ ഇതിലെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം ഒരു വശത്ത് ഒരു ശക്തമായ വ്യവഹാരം, അതായത് ഈ ശരീരത്തെ അപമാനിക്കുകയും ലൈംഗിക, പ്രത്യേകിച്ച് ലൈംഗിക ശരീരത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പിന്നെ നീക്കങ്ങളെ എതിർക്കാനും അതിനെ ചോദ്യം ചെയ്യാനും ശിക്ഷിക്കാനും ഒക്കെ തയ്യാറായിക്കൊണ്ടുള്ള ഒരു വ്യവഹാരം വളരെ ശക്തമായിട്ട് നിലവിലുണ്ട് കേരളത്തിൽ. അതേസമയം നിങ്ങൾ മൂർത്തമായ കണക്കുകൾ പരിശോധിച്ചാൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല ഈ ലൈംഗിക ശരീരത്തെ കാണുന്ന രീതിയിൽ എന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ദേശീയ കുടുംബ ആരോഗ്യ സർവേ ഉണ്ടല്ലോ, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, അതിന്റെ അത് അതെടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. 1993, അതായത് ആദ്യത്തെ റൗണ്ട്, NFHS ആദ്യത്തെ റൗണ്ട് 1992-93, അതിലെ കണക്കും ഇപ്പോഴത്തെ കണക്കും കൂടെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കും. 1992-ലാണെങ്കിൽ കേരളത്തില് ഏതാണ്ട് പകുതിയിൽ മോഡേൺ ഹെൽത്ത്, മോഡേൺ കോൺട്രാസെപ്ഷൻ സ്വീകരിച്ചിരുന്നവരിൽ ഏതാണ്ട് 48%, മിക്കവാറും സ്ത്രീകളാണ്. അതിൽ 40%, അതിൽ ആ മോഡേൺ കോൺട്രസെപ്റ്റീവ്സ് സ്വീകരിച്ചിരുന്നവരിൽ ഒരുപാട് പേര് ട്രഡീഷണൽ മെത്തേഡ് ഉപയോഗിക്കുന്നവരാണ്. ഒരു ഏതാണ്ട് ഒരു 45-48 ഇടയ്ക്ക് വരുന്ന അത്രയും 100% സ്ത്രീകള് ഈ ട്യൂബെക്ടമി എന്ന് പറയുന്ന അസൗകര്യം പിടിച്ചതും അനാരോഗ്യകരവും ഒരു സ്ത്രീയുടെ പ്രജനന ശേഷി ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, തിരിച്ചു പറ്റില്ല എന്നല്ല, പക്ഷെ അത് അത് തിരിച്ചു കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാക്കുന്നതുമായ ഒരു സർജറിക്ക് വിധേയരായിക്കൊണ്ടാണ് പിന്നെ അവര് കുടുംബാസൂത്രണം നടത്തിയിരുന്നത്. ആണുങ്ങള് അന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ NFHS 1 6% മറ്റോ ആണ് വാസക്ടമി ഉണ്ടായിരുന്നത്, കുറച്ചും കൂടെ കൂടുതൽ ഇന്നത്തെ കാലം. ഇന്നാണെങ്കിൽ 0% പൂജ്യം, അതായത് ആണുങ്ങള് ഒരു തരത്തിലും ഉത്തരവാദിത്തം ഏക്കില്ല എന്നുള്ളത്. കോണ്ടം യൂസ് അതെ, അന്നും അന്നും ഏതാണ്ട് 2.6 അത്ര വളരെ ചെറുതാണ്, 5 താഴെയാണ് ഇതെല്ലാം, 5 4 താഴെ. ഇപ്പോഴാണെങ്കിൽ അത് 3.4 അങ്ങനെ എന്തോ, അത്രയും ചെറുതാണ് ഈ കോണ്ടം യൂസ്. അപ്പൊ ഇത് കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ശരീരത്തെ പറ്റി, ഈ ശരീരം എന്ന് പറഞ്ഞാൽ പ്രധാനമായ ഒരു യന്ത്രമാണ്. ആ യന്ത്രത്തെ, ആ പ്രജനനത്തിന്റെ മൊത്തം ഉത്തരവാദിത്വം ഈ യന്ത്രത്തിനാണ്. ഈ യന്ത്രത്തിന് നമ്മള് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ, അത് ആവശ്യം കഴിഞ്ഞാൽ വെച്ചാൽ ഒരു ഭർത്താവ് അടുത്ത, ഇനി ഇയാൾ മരിച്ചു പോയിട്ട് ഒന്നുകൂടി കല്യാണം കഴിയും, അല്ലെങ്കിൽ ഇയാളുമായിട്ട് വേർപെട്ടിട്ട് മറ്റൊരു വിവാഹം കഴിച്ചാൽ അതിലൊരു കുട്ടി ഉണ്ടാവണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. കാരണം ആദ്യത്തെ കല്യാണം കഴിഞ്ഞ 2 ഉണ്ടായാൽ, അല്ലെങ്കിൽ 1 ഉണ്ടായാൽ നേരെ ട്യൂബെക്ടമി ചെയ്യുന്നു. അപ്പൊ ഈ ഒരു വശത്ത് ഈ പറഞ്ഞ പോലെ സ്ത്രീ ലൈംഗികതയെ പറ്റിയും സ്ത്രീ ശരീരത്തെ പറ്റിയും ഒക്കെ വലിയ കാര്യമായ ഒരു വ്യവഹാരം ഒരു വശത്തായിരുന്നു. മറുവശത്ത് നോക്കിയാൽ ഒരു ബന്ധം, യാതൊരു മാറ്റവും 93 ശേഷം ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നുന്നു. അതേപോലെ ചില ഈ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയിൽ വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പൊ 4 നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ നമ്പർ 4, അതായത് 2015-16 സർവേ, അതില് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ്, ഇപ്പം നോക്കിക്കഴിഞ്ഞാല് 70% എടുത്തതിൽ ഏതാണ്ട് 75% സ്ത്രീകളും 76% സ്ത്രീകളും ഏതാണ്ട് അത്രയും തന്നെ പുരുഷന്മാരും ഈ എയ്ഡ്സ് രോഗികളോട് നിലനിൽക്കുന്ന ആ ഒരു ഭ്രഷ്ട മനോഭാവം ശരിയല്ല എന്ന് പറയുന്നവരാണ്. അങ്ങനെ അവരെ ഇങ്ങനെ ഭ്രഷ്ടാക്കുന്ന രീതി ശരിയല്ല എന്ന് പറയുന്നവരാണ്. എന്നാൽ ഇതേ സർവേയിൽ പങ്കെടുത്ത ഇതേ കൂട്ട ഈ ഇതേ സർവേ പോപ്പുലേഷനിൽ തന്നെ 50% താഴെയുള്ളൊരു മാത്രമേ ഈ നിങ്ങളുടെ വീട്ടിൽ ഒരു എയ്ഡ്സ് രോഗി ഉണ്ടായാൽ ആ വിവരം മറച്ചു വെക്കില്ല എന്ന് സമ്മതിച്ചു. അതായത് ബഹുഭൂരിപക്ഷം പേരും എയ്ഡ്സ് രോഗികൾക്കെതിരെ ഉള്ള എന്താ പറയാ സ്റ്റിഗ്മയെ എതിർക്കുന്നു ബഹുഭൂരിപക്ഷം, ആണായാലും പെണ്ണായാലും. പക്ഷെ സ്വന്തം വീട്ടിൽ ഒരു എയ്ഡ്സ് രോഗി ഉണ്ടായാൽ ആ വിവരം മറച്ചു വെക്കും എന്ന് പറയുന്നവരാണ് ഇതേ കൂട്ടരിൽ ബഹുഭൂരിപക്ഷം. ഇതിനെ നമ്മൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും?
ഇത് ഇതാണ് പറയുന്നത്. ഇത് ഈ പറയുന്ന പോലെ ശക്തമായ ഒരു വ്യവഹാരം നിലനിൽക്കുന്നുണ്ട് ശരി തെറ്റുകളെ പറ്റി. വളരെ ശക്തമായ ഒരു വ്യവഹാരം പൊതുരംഗത്ത് നിറയെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിന് അതുകൊണ്ട് തന്നെ സർവേ വരുന്ന ഒരാളുടെ മുന്നിൽ ആ വ്യവഹാരത്തോട് യോജിക്കുന്നില്ല എന്ന് തുറന്നു പറയാനൊരു നാളക്കേടുണ്ട്. അപ്പൊ ഇന്ന് ഏത് പുരുഷനോട് ചോദിച്ചാലും ഞങ്ങൾ എല്ലാവരും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അനുകൂലികളാണെന്ന് പറയുന്നു. ഫെമിനിസ്റ്റ് എന്ന് പറയില്ലായിരിക്കും. സ്ത്രീകളൊക്കെ ശരി, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നമ്മൾ അംഗീകരിക്കുന്നുണ്ട് പറയുന്നവരാണ്. പക്ഷേ ഇതുപോലെ മൂർത്തമായ ഒരു ചോദ്യം ചോദിച്ചു പോയാൽ ചിലപ്പം അങ്ങനെയല്ല ആവുക. ഇത് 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 വേറൊരു വിഷയമാണ്. അതായത് ഇങ്ങനത്തെ ശരീര കേന്ദ്രിതമായ വിഷയങ്ങളിൽ ഇത് ഏതാണ്ട് 100%. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. നാലാമത്തത് ഒരു തിരിച്ചടിയുടെ കാലം കൂടിയാണ്, ആര്യമായ തിരിച്ചടി. അതായത് അത് വളരെ രൂക്ഷമാണ്, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ വലതുപക്ഷ നിലപാടുകളുടെ ഉയർച്ച കേരളത്തിന് സർവത്രയാണ്, നമുക്കറിയാം. ഒരിക്കലും ഇല്ലാത്തത്രയും വലിയ ആര്യമായ വലതുപക്ഷ സാംസ്കാരിക വളർച്ച ഉണ്ടായിട്ടുണ്ട്. അവർക്കൊരു ശരിക്കും ഒരു വ്യവഹാരം തന്നെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സ്ത്രീകൾ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ശപിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന തരം വർത്തമാനം നമ്മൾ ഈ ശബരിമല കാലത്ത് ശരിക്കും കേട്ടതാണ്. ശബരിമല ശൂദ്രലഹളക്കാരൻ, ശൂദ്രലഹള എന്ന് മാത്രമേ പറയാവൂ അതിനെപ്പറ്റി, ശൂദ്രലഹളയായിരുന്നു. അപ്പൊ ഈ ശൂദ്രലഹളക്കാലത്ത് ഈ കേട്ട ചില സ്ത്രീകൾ ശപിക്കും, ശപിച്ച നിങ്ങളൊരു പൗരജനങ്ങൾ എന്നുള്ള നിലയ്ക്ക് സ്ത്രീകൾ സംസാരിക്കേണ്ട കാര്യമില്ല. അതല്ല ആ ശബ്ദമല്ല, മറിച്ച് ഈ ആത്മീയമായ ഏതാണ്ട് ഒരു തേജസ് ആർജിച്ചു കൊണ്ട് അതിൽ നിന്നുണ്ടാവുന്ന ശക്തിയെ ഇങ്ങനെ ബലമായിട്ട് പുറത്തേക്ക് വിടുന്ന എന്തോ ഒരു പ്രക്രിയ മാതിരി ഈ ശാപം എന്നതിനെ സ്ത്രീ ശാപം ഒക്കെ ഇങ്ങനെ പറയുന്ന ഒരു അതൊരു വ്യവഹാരം. ഞാൻ പറയുന്നത് അതൊരു വ്യവഹാരമാണെന്നുള്ള ഒരു വലതുപക്ഷ വ്യവഹാരമാണ്, സ്ത്രീകളുടെ ശബ്ദത്തെ കുറിച്ചുള്ള ഒരു വലതുപക്ഷ വ്യവഹാരം. അതൊരു ശക്തമായ വലതുപക്ഷ വ്യവഹാരം വളരുന്നു എന്നുള്ളത്. മറ്റേത് വലതുപക്ഷ മനോഭാവങ്ങളെ ഒരു പക്ഷേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോ പച്ചയ്ക്കുള്ള വലതുപക്ഷ വ്യവഹാരങ്ങളും ഉണ്ടായിരുന്നു. അത് പൊതുവെ ഒരു അതിന്റെ ഈ തിരിച്ചടി ഉണ്ടാകാനുള്ള പ്രധാന ഉൾപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ നിന്ന് മിക്ക രംഗങ്ങളിലും സ്ത്രീകൾ മുൻപില്ലായിരുന്ന അത്രയും ഉണ്ട്. അതായത് 80s മുതൽ ഈ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് സ്ത്രീകൾ കടക്കാൻ തുടങ്ങിയ ശേഷം 90s മുതൽ ഇപ്പോഴേ വരെ എത്തി നിൽക്കുമ്പോഴേക്കും മിക്കവാറും എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പുരുഷന്മാരെക്കാൾ അധികം സ്ത്രീകളും. ഇന്ന് ഏത് കലാ കായിക സാംസ്കാരിക ശാസ്ത്ര ഭരണ രാഷ്ട്രീയ രംഗമെടുത്താലും അവിടെ എല്ലാം തന്നെ ധാരാളം കഴിവുള്ളവരായ സ്ത്രീകൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ വീടുകളിലും ഈ പറയുന്ന ഇക്വേഷൻസ് ഒത്തിരി മാറിയിട്ടുണ്ട്. കാരണം 90s കേരളത്തിലെ ഈ പറഞ്ഞ പോലെ ഒരു കാലത്ത് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കേന്ദ്ര സ്ഥാനത്ത് നിന്നിരുന്ന തൊഴിലാളി വർഗ പുരുഷന് ഇന്ന് സത്യം പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ കുറെ, ഒരു പ്രായമായി വരുന്നു അതൊന്ന്, ഇന്ന് തൊഴിലവസരങ്ങളൊക്കെ കുറഞ്ഞാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഇവരുടെ വീട്ടിലിരിക്കുന്ന ഭാര്യമാർക്ക് മുമ്പ് 10 വയസ്സ് സ്ഥിതി ഇല്ലായിരുന്ന ഭാര്യമാർക്ക് കുടുംബശ്രീക്ക് വന്നതോടുകൂടി ഈ പറയുന്ന പോലെ സാമ്പത്തിക വിഭവങ്ങൾ പ്രാപ്തമായിരിക്കുന്നു. അപ്പൊ ഇപ്പൊ ഇന്ന് ഇപ്പോ ഈ പറയുന്ന പോലെ ഒരാള് ഇത്രയെങ്കിലും ദിവസം ഓടി ഓടി കൊണ്ടുവരുന്നു, ഒരു ഓട്ടോറിക്ഷക്കാരനാണെങ്കിൽ ഓടി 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 ദിവസം മുഴുവൻ ഓടി കൊണ്ടുവരുന്ന പൈസ വീട്ടിലുണ്ടെങ്കിൽ പോലും വീട്ടിലിരിക്കുന്ന സ്ത്രീക്ക് അത്യാവശ്യം 25,000 രൂപ വേണമെങ്കിൽ അവരെ ഗ്രൂപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഈ പറയുന്നത് വലിയ തകിടമറി അട്ടിമറികളും ഒന്നും നടന്നിട്ടില്ല ഒരു കുടുംബങ്ങൾക്കുള്ളിലും. പക്ഷേ ഈ റെസെന്റ്മെന്റ് എന്ന് പറഞ്ഞ സാധനം നല്ലതുപോലെ കൂടിയിട്ടുണ്ട് ഈ വീടുകൾക്കുള്ളിൽ. അത് ഫീൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം. ഒരു കാലത്ത് കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കുടുംബം, വലിയ സ്നേഹം, കുടുംബശ്രീയിൽ പോട്ടെ ഒരു പ്രശ്നമില്ല, അത് ഭയങ്കര നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലം. 2005 ഞങ്ങൾ ഫീൽഡ് വർക്കിൽ പോകുമ്പോൾ സമാഖ്യയിൽ പോരുത്, അത് അഹങ്കാരി പെണ്ണുങ്ങളാണ്, അവര് തറുതല പറയാൻ പഠിപ്പിക്കും. കുടുംബശ്രീയിൽ പറ്റും, അത് വളരെ നല്ലതാണ് അത് പറഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പൊ അതായത് ഈ 2-3 ദിവസം മുമ്പ് ഒരു പഞ്ചായത്തില് ഫീൽഡ് വർക്കിന് മുമ്പ് അയ്യോ കുടുംബശ്രീക്കാര് അവരാരാ, അവര് പഞ്ചായത്തിന്റെ അട്ടിമറിക്കാൻ നടക്കുന്ന പുള്ളികളാണ്, പഞ്ചായത്ത് അവരില്ലെങ്കിൽ ഇരുന്ന് വിറയ്ക്കൂലേ. അപ്പൊ അത്ര പഞ്ചായത്തില് ഇവർ ഈ സ്ത്രീകളെ തന്നെ ചെയ്തിട്ടൊന്നുമല്ല, ആ ഉണ്ടാവുന്ന ഒരു പെർസെപ്ഷനാണ്. അപ്പൊ ഇത് ഇത് ഞാൻ പറയുന്നത് വലതുപക്ഷം മാത്രമല്ല, ഇത് പതുക്കെ ഏതോ ഒരു ലെവലിൽ ഇടതുപക്ഷത്തും മധ്യപക്ഷത്തും എല്ലാ പക്ഷങ്ങളിലും ഇത് പതുക്കെ ആ ഒരു ഇത് ഉണ്ടാവുന്നുണ്ട്, അതുണ്ടായി വരുന്നു. പിന്നെ നമുക്കറിയാം വലതുപക്ഷ വ്യവഹാരം മാത്രമല്ല, കേരളത്തിലെ ഒരു വ്യവസ്ഥാപിത വലതുപക്ഷം എന്ന് നമുക്ക് പറയാവുന്ന തരത്തിലുള്ള സമുദായ ശക്തികൾ, ഈ സമുദായ ശക്തികൾ ഔട്ട്സോഴ്സിങ് നടത്തുന്നുണ്ട് ഈ വയലൻസിന്റെ.
അതായത് ഇപ്പൊ ഏറ്റവും നല്ല ഉദാഹരണം ലൗ ജിഹാദ്. അതായത് ഈ ഈ പറയുന്ന ഒരു കാലത്ത് നമ്മള് സാംസ്കാരിക വലതുപക്ഷം 100% അല്ലായിരുന്ന കൂട്ടരാണ് സമുദായ ശക്തി. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, അവര് അവർക്ക് ഭയമുണ്ട്. കാരണം അവരുടെയൊക്കെ ഈ പറയും അവരുടെയൊക്കെ സമുദായങ്ങൾക്കുള്ളിൽ കാര്യമായ മാറ്റം ഈ ആഗോളീകരണം കൊണ്ട് ട്രാൻസ്നാഷണലിസം കൊണ്ട്. അപ്പൊ ഇതിൽ ഒരുപാട് പേര് വിദേശത്ത് താമസിക്കുന്നു. അപ്പൊ ഈ കുടുംബം എന്ന് പറയുന്ന യൂണിറ്റ് തന്നെ വേറൊരു തരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കെട്ടുറപ്പിനെ കുറിച്ച് വളരെ കാര്യമായ ഭീതികള് ഈ ഈ സമുദായ അധികാരികൾക്കുണ്ട്. അപ്പൊ അതിന്റെ ഭാരം മുഴുവൻ ഏൽക്കേണ്ടി വരുന്നത് അതിനുള്ളിലെ സ്ത്രീകളാണ്. പ്രത്യേകിച്ച് വിവാഹം മറ്റൊരു സമുദായത്തിലൊക്കെ വിവാഹം കഴിച്ചു പോകുന്ന സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചോളം ഉടനെ തന്നെ അവര് ഈ സംശയത്തിന്റെ മുൾമുനയിൽ വീഴുകയും ഈ പറയുന്ന പോലെ ഒരു വശത്ത് നമ്മൾ കാണുന്നുണ്ട് അത് ഉണ്ടാക്കുന്ന ഹിംസ കേരളത്തിൽ വളരെ വലുതാണ്. വളരെ വലിയ ഹിംസ ഉണ്ടാകുന്നു. അപ്പം സ്ത്രീ ഹത്യകൾ തന്നെ ഇപ്പൊ കേരളത്തിൽ എത്രയധികം കൂടിയിരിക്കുന്നു നോക്കിയാൽ പേടിയോ. ഇങ്ങനെയുള്ള സ്ത്രീ ഹത്യകൾ, അതായത് ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു, പോയി വെട്ടിക്കൊല്ലുന്ന കേസുകൾ പ്രക്രണം നമ്മൾ കേൾക്കുന്നു. അല്ലെങ്കിൽ ആ പയ്യനെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ വെട്ടിക്കൊല്ലും. ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ചും ഈ പ്രതിലോമം എന്നൊരു കാലത്ത് പറഞ്ഞിരുന്ന ഈ ഈ ബ്രാഹ്മണ വ്യവസ്ഥയ്ക്കുള്ളിൽ പ്രതിലോമം എന്ന് പറയുന്ന തരം വിവാഹമാണെങ്കിൽ പിന്നെ പറയുകയും വേണം. പിന്നെ നമ്മള് ഹാദിയ 2 വർഷം മുമ്പ് 2017 നമ്മൾ കണ്ടതാണ്, ഈ ഹാദിയ ഷാഫിൻ എന്ന് പറയുന്ന സ്ത്രീക്ക് ചുറ്റും ശരിക്കും ജുഡീഷ്യൽ ഘർ വാപ്പസി എന്ന് പറയാവുന്ന ഒരു നീണ്ടു വലിഞ്ഞു നടന്ന, എത്ര മാസങ്ങളോളം നീണ്ടു കിടന്ന നീണ്ട ഒരു ഭയങ്കരമായ സംഭവം. അതിന്റെ ഫലമായിട്ടും ചില ഈ വിവാഹം മറ്റൊരു പിന്നെ കല്യാണം കഴിച്ചു പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ മറ്റൊരാളെ കല്യാണം പോസ്റ്റ് ശരിക്കും തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ കണ്ടതാണ് തൃപ്പൂണിത്തുറ യോഗ പീഡന കേന്ദ്രം. ഇതുപോലെ മറ്റു മതത്തിലെ അല്ലെങ്കിൽ മറ്റു മതത്തിൽ കല്യാണം കഴിച്ച യുവതികളെയും യുവാക്കളെയും ബലമായിട്ട് അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് മരുന്ന് കൊടുത്തും ഉപദ്രവിച്ചും അവരെ എങ്ങനെയെങ്കിലും ആ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ, ബന്ധം ഒഴിവാക്കാനോ ഒഴിവാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള അതായത് മതം മാറാത്തവരെ പോലും ഉപദ്രവിക്കുന്നു. അത്തരം സെന്ററുകളൊക്കെ കേരളത്തിൽ ധാരാളമുണ്ട്. അന്ന് ഈ തൃപ്പൂണിത്തുറ കേസ് മര്യാദയ്ക്ക് അന്വേഷിക്കാൻ പോലും നമ്മുടെ സർക്കാർ മെനക്കെട്ടില്ല എന്നുള്ളത് എത്ര എനിക്കറിയില്ല. അതൊക്കെ നമുക്ക് ഭാവിയിൽ നമ്മൾ എന്തെല്ലാം വില അതിനൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം ആദിയ ഷാഫിനെ ആദ്യം തൃപ്പൂണിത്തുറയ്ക്ക് കൊണ്ടുപോകാനാണ് ഇരുന്നത്, അത് വിലപ്പോയില്ല എന്ന് കൊണ്ടപ്പോ അവർ തിരുവനന്തപുരത്ത് ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. തിരുവനന്തപുരത്തിൽ ആ കേന്ദ്രം ഇന്നും ആക്റ്റീവ് ആണെന്നാണ് പല വൃത്തങ്ങളും പറയുന്നത്. ഇങ്ങനെ കേരളത്തിലെ ഏതെല്ലാം നഗരങ്ങളിൽ അല്ലെങ്കിൽ നാട്ടുപുറങ്ങളിൽ ഇങ്ങനത്തെ കേന്ദ്രങ്ങൾ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞു പോലും കൂടാ എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മുടെ കണ്ണിലും ശരിക്കും അപ്പുറത്ത് ഈ ഇത്തരം വയലൻസ് കാര്യങ്ങളായിട്ട് വളരുന്നുണ്ടെന്ന് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നൊന്ന് അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ LGBTQI ജനങ്ങളുടെ വളർച്ചയും ഇവിടുത്തെ സാമ്പ്രദായിക സാമുദായിക ശക്തികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലിപ്പം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വയലൻസ് എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്കെതിരെയുള്ള വയലൻസ്. ഇപ്പൊ കേരളത്തിൽ പല പേരുകളിൽ, അതായത് യോഗ സെന്ററുകളാകട്ടെ, ധ്യാന കേന്ദ്രങ്ങളാകട്ടെ, പിന്നെ കൗൺസിലിംഗ് സെന്റേഴ്സ് ആകട്ടെ, ഇങ്ങനെ പല പേരുകളിൽ ഒരു വലിയ ശൃംഖല തന്നെയുണ്ട്. ഈ ഫോഴ്സ്ഡ് കൺവേർഷൻ തെറപ്പി എന്ന പേരിൽ, അതായത് മറ്റൊരു ഈ ആൺ പെൺ എന്നുള്ള ആ ചട്ടക്കൂടിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കാത്തവരോ അല്ലെങ്കിൽ ഭിന്ന ലൈംഗികതയുടെ ചട്ടക്കൂടിനെ അംഗീകരിക്കാത്തവരോ ആയ വ്യക്തികളെ കൊണ്ടുപോയി പീഡിപ്പിച്ച് മരുന്ന് കൊടുത്ത് ഈ എന്താ പറയാ മെഡിക്കൽ സയൻസിന്റെ ഭാഷയിൽ കള്ളം പറഞ്ഞു ഉപദ്രവിച്ച് അവരെ പലരെയും കൊന്നുകളയുക വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടച്ചിടുക, അതായത് ഇല്ലീഗൽ കസ്റ്റഡിയിൽ വെക്കുക, അത് കുടുംബത്തിന്റെ പൂർണ്ണ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ചെറുപ്പക്കാരുടെ മനുഷ്യാവകാശങ്ങളെ പൂർണ്ണമായിട്ടും ലംഘിക്കുന്ന ഒരു തരം വയലൻസ് നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ തൃപ്പൂണിത്തുറ പീഡന കേന്ദ്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് അങ്ങേയറ്റം ജനസാന്ദ്രമായ ഒരു സ്ഥലത്തായി തൊട്ടടുത്ത് എല്ലാ വീടുകളുണ്ട്. ഇവിടുന്ന് ഉറക്കെയുള്ള കരച്ചിലും നിലവിളിയൊക്കെ കേൾക്കുമ്പോൾ നാട്ടുകാരവിടെ ചെന്ന് ചോദിക്കും എന്താ പറ്റുന്ന ചോദിക്കും. ഇത് മനസ്സിന് സുഖമില്ലാത്തവരെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് ആ വിളി എന്ന് പറഞ്ഞ് ഈ സ്വാമിമാരും സ്വാമിനിമാരും എല്ലാം നാട്ടുകാരെ പറ്റിക്കുകയും. ഇതുപോലെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുണ്ടാകുന്ന പല സ്ഥലങ്ങളിലും കേരളത്തിലുണ്ട്. അതൊക്കെ എന്താ പറയാ ജനജാഗ്രതയിലൂടെ അല്ലാതെ അതൊന്നും കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അതുപോലെ തന്നെ
ഇതാണ് മറ്റൊന്ന്. അപ്പൊ ഇതിന്റെ ഇതൊരു ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ തിരിച്ചടി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ കുറ്റവും സ്ത്രീകളുടെ തലയിലാണ് ഒരവസ്ഥയാണ്. അപ്പൊ ലിംഗനീതി നിയമങ്ങൾ ഈ പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഉണ്ടായി വന്നാൽ, ഇപ്പൊ ഗാർഹിക പീഡനത്തിനെതിരെയും തൊഴിലിടത്തിലെ ലൈംഗിക പീഡനത്തെ കുറിച്ചും ഒക്കെയുള്ള നിയമങ്ങളെല്ലാം എന്തോ അത് സ്ത്രീകൾ പുരുഷന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് എന്തൊക്കെയോ കാര്യം. ഇത് വളരെ എന്താ പറയാ, അഭ്യസ്ത വിദ്യരും UGC ശമ്പളം 2 ലക്ഷം രൂപ മാസം പോക്കറ്റിലിട്ട് വായും പൊളിച്ച് നടക്കുന്ന കോളേജ് അധ്യാപകര് വരെ പറഞ്ഞു നടക്കുക. എനിക്കിത് നേരിട്ടുള്ള ഉണ്ടായ അനുഭവം കണ്ണൂർ വെച്ച് ഒരു സെമിനാറിനിടയിൽ ഒരു ഫിസിക്സ് അധ്യാപകനായ ഒരു പി ലനീഷ് എന്ന് പറഞ്ഞ ഒരാള്, കൃഷ്ണമേനോൻ കോളേജിൽ നടന്ന ഒരു സെമിനാറാണ്, എഴുന്നേറ്റ് നിന്ന് മഹാവൃത്തികേട്. അയാൾക്ക് ദേഷ്യം വന്നിട്ട് അയാൾ, ഞാൻ 1-2 പ്രമുഖ ബുദ്ധിജീവികളെ വിമർശിച്ചു എന്നുള്ളത്, പുരുഷന്മാരായ ബുദ്ധിജീവികളെ വിമർശിച്ചു എന്നുള്ളത് അയാൾക്ക് സഹിക്കാൻ വയ്യ. വായിൽ തോന്നുന്നതാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എത്ര വൃത്തികേടായിട്ടാണ് അയാള്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു കലാലയത്തിലെ അധ്യാപകരാണ്, സ്വന്തം വിദ്യാർത്ഥിനികളുടെ മുന്നിൽ വെച്ച്, സ്വന്തം കൊളീഗ്സ് ആയിട്ടുള്ള വനിതാ അധ്യാപകരുടെ മുന്നിൽ വെച്ച് പറയുന്ന അങ്ങേയറ്റത്തെ തെറിയാണ് അയാളോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ ഒരാൾക്കെതിരെ കേസ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഉറപ്പില്ല. കാരണം ഇതൊരു വനിതാ കോളേജാണ്. ആ വനിതാ കോളേജിലെ അധ്യാപകൻ തന്നെ ആ പെൺകുട്ടികളോട് പറയാണ്, ഈ സ്ത്രീയെ പോലെ ഉള്ള അയാളുടെ കാലിനിടയിൽ ലിംഗം ഉള്ളിടത്തോളം എന്നെ പോലെയുള്ള സ്ത്രീകളെ സംസാരിക്കാൻ നിങ്ങളെ അങ്ങോട്ട് വിടില്ല, അയാൾ വിടില്ല പോലും. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം ഒന്ന് ആലോചിച്ചു. ഇംഗ്ലീഷിലോട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എങ്ങനെയിരിക്കും, ദ പീനസ് ബിറ്റ്വീൻ മൈ ലെഗ്സ്, ഇതൊന്നും ആലോചിച്ചു. എന്താ അതിന്റെ അർത്ഥം? അത് ആയുധമാ, അയാൾ എന്ത് ചെയ്യുന്നു? അയാള് പീനസ് വെച്ചിട്ട് ഇപ്പൊ അയാൾ എന്നെ എന്ത് ചെയ്യുന്നു അയാള് പറഞ്ഞു. എനിക്ക് തന്നെ മനസ്സിലാവും, അതിന്റെ ഒരു ഷോക്കില് ഞാൻ ഇയാൾക്കെതിരെ പരാതി കൊടുക്കും. ആ കലാലയത്തിലെ തന്നെ അധ്യാപകർ നാടുതീളെ 1 വർഷം പറഞ്ഞു നടന്നത് ഞാൻ അയാളെ മനഃപൂർവ്വം എന്തോ ദ്രോഹിക്കാൻ വേണ്ടി. ഇങ്ങനത്തെ നിയമങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് പുരുഷ പീഡന പരിഹാര വേദി എന്നൊക്കെ പറഞ്ഞ സംഘടനകൾ തന്നെ ഉണ്ടാവുന്നുണ്ട്. അവർ ശക്തരുമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അവർ അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ അറസ്റ്റ് നിയമങ്ങളിൽ, അതായത് സ്ത്രീകൾക്ക് പിന്നെ പ്രൊട്ടക്ഷൻ ഓഫീസർമാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോലും ഈ പുരുഷ പീഡന പരിഹാര വേദികൾക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ ഒരു വലിയ ബാക്ക്ലാഷ് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വശത്തൂടെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നു. കുറ്റവാളികളായ സ്ത്രീകളെ കുറ്റം പത്തരട്ടി പെരുപ്പിച്ച് കാണിക്കുക, ഭയങ്കരമായി സെൻസേഷണലൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്. ഇതൊക്കെയാണ് സത്യത്തിൽ നമ്മുടെ മുന്നിൽ സമകാലിക വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെയാണ് ഇത്തരം ഹിംസയെ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നു. ഇത്തരം ഹിംസയെ ഒരു സെൻസേഷണൽ മീഡിയക്ക് വിട്ടു കൊടുക്കാൻ പറ്റുന്നു. ഇത്തരം ഹിംസയെ ഈ ഫേസ്ബുക്കിൽ ഒരു 2 ആഴ്ച മാത്രം ഓടുന്ന ഒരു ചർച്ചാ വിഷയമാക്കി നമുക്ക് നിലനിർത്താൻ പറ്റുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഒരുപക്ഷെ സംസാരിക്കേണ്ട വിഷയങ്ങൾ. കാരണം ഇപ്പം ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു ഇടം വന്നതോടുകൂടി എല്ലാവരും അങ്ങോട്ട് ചേക്കേറുകയും അവിടെ ഇടപെടലുകൾ നടത്തുന്നതിലൂടെ എന്തോ വലിയ മാറ്റം ഉണ്ടാക്കാം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വളരെ സംശയാലുമാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഹിപ്പോക്രസി ഉണ്ടല്ലോ, അതായത് നിങ്ങൾ ഒന്ന് പറയുകയും പക്ഷെ നിങ്ങളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ ഈ ഒരു വശത്തൂടെ എല്ലാ എയ്ഡ്സ് രോഗികളെയും നന്നായി നോക്കണം, അവർക്കെതിരെ ഒരു പ്രശ്നം പാടില്ല എന്ന് പറയുകയും, എന്റെ വീട്ടിൽ ഒരു എയ്ഡ്സ് രോഗി വന്നാൽ ഒരിക്കലും അത് ആ വാസ്തവം പുറത്ത് പറയരുത് എന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരം മുറിഞ്ഞ ഉള്ളാലെ മുറിഞ്ഞ ഒരു സ്വത്വമല്ലേ ഈ വാസ്തവത്തിൽ? അത്ര മാത്രമല്ലേ ഈ ഫേസ്ബുക്കിൽ കൂടെ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെ ഈ പറയൊരു തെറ്റായാലും ശരിയായാലും ശരിയുടെ ഒപ്പം നിൽക്കും, ഉറച്ചു നിൽക്കും എന്ന് പറയുന്ന ശക്തമായ മൂല്യങ്ങളെ പിടിച്ചുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ തയ്യാറുള്ള തരം ആ ധൈര്യമുള്ള ഒരു സ്വത്വത്തെ ഉണ്ടാക്കാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ സാധ്യമാകുന്നു എന്നുള്ളത് വളരെ സംശയമാണ്. കാരണം എനിക്കിപ്പോ തോന്നുന്നു അതാണ് ഇപ്പൊ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ചെറുപ്പക്കാർ എന്ന് പറയാവുന്ന തലമുറയ്ക്ക് ഒരുപക്ഷെ പറ്റിപ്പോയിരിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. ഈ സമീപകാലത്ത് ഫേസ്ബുക്കിൽ ഉണ്ടായ ഒരു വിഷയം പറഞ്ഞു ഞാൻ നിർത്താം. അത് ഈ ഒരു ഒരു ലൈംഗിക ആരോപണത്തെ പറ്റി, ലൈംഗിക പീഡന ആരോപണം പറ്റിയാണ്. കേരളത്തിലെ ഒരു പ്രമുഖ പുരുഷ ബുദ്ധിജീവിക്കെതിരെ ഒരു ഇടതുപക്ഷത്ത് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ത്രീ നടത്തിയ ഒരു കാര്യമായ ലൈംഗിക ആരോപണമാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ചെറുപ്പ ഇളം തരം തലമുറയിൽപ്പെട്ടവർ കാര്യമായിട്ട് അതിൽ പ്രതികരിക്കും. എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. വളരെ കാര്യമായിട്ട് പ്രതികരിക്കുകയും ഈ പുരുഷനെതിരെ നീങ്ങണമെന്നും ആ കുട്ടിയെ വളരെ ആ സ്ത്രീയെ
വളരെ എൻകറേജ് ചെയ്യുകയൊക്കെ ചെയ്തു. എല്ലാം അതൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ ഈ എൻകറേജ്മെന്റ് കൊടുത്തോണ്ടിരുന്ന സുഹൃത്തുക്കളിൽ ഒരുവളുടെ ഭർത്താവിനെതിരെ മറ്റൊരു ആരോപണം വരുന്നു. അതും ഇക്വലി വിശ്വാസ്യമായ ഒരു ആരോപണമാണ്. പക്ഷേ അയിപ്പിൽ ഒരു ഒരു മരുന്നിന്റെ പേര് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് നമ്മൾ കാണുന്നത് ഈ എന്താ പറയാ ഒരു പുരോഗമനവാദത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ട് നിന്ന ആ സ്ത്രീ പെട്ടെന്ന് എന്റെ ഭർത്താവുമ്പം ആ ആരോപണം ശരിയാവാൻ സാധ്യതയില്ല എന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് വലിയൊരു ഷോക്കാണ്. ഇത് ശരിക്കും എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടാണ് തോന്നിയത്. കാരണം മാത്രല്ല അത് ഉയർത്തുന്ന പുതിയ പ്രശ്നങ്ങളെ കുറിച്ച് ആരും ആലോചിക്കുന്നില്ല. ഈ ഓവർ ദ കൗണ്ടർ കോൺട്രസെപ്റ്റീവ് ഉണ്ടല്ലോ, മോർണിംഗ് ആഫ്റ്റർ, അത് മോർണിംഗ് ആഫ്റ്റർ പിൽ എന്ന് പറഞ്ഞാൽ നിരന്തരം കഴിച്ചാൽ വലിയ കുഴപ്പങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് സ്ത്രീ ശരീരത്തെ സംബന്ധിച്ചപ്പോൾ. അപ്പൊ അത് നിരന്തരം ഉപയോഗിക്കുന്നവരാണ് ഇതിന്റെ പുരോഗമനവാദികളായ സ്ത്രീകളെങ്കിൽ അവരുടെ സ്വന്തം ശരീരത്തെ അവർ എന്ത് വിലയാണ് കൊടുക്കുന്നത്? അപ്പൊ ഈ നേരത്തെ പറയുന്ന പോലെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ഈ സമൂഹത്തിലെ അധികാരത്തെ വെല്ലുവിളിക്കാൻ പ്രാപ്തമായ അതിനുള്ള ധൈര്യമുള്ള അത്രയും മൂല്യബോധമുള്ള ഒരു സ്വത്വത്തെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഞാൻ നിർത്താം. ഈ തുടർന്ന് ചർച്ച ഉണ്ടാവുന്നതിന് സന്തോഷം. ഈ ഒരു അവസരം എനിക്ക് തന്നതിന് വളരെ നന്ദി.